Hello friends, ellavarkkum computer and mobile apps inde pudhiya adhyayathilekku swagatham. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു സ്പാം വെബ്സൈറ്റുകളെ കുറിച്ച്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ബോട്ട് പ്രോഗ്രാമിനെ കുറിച്ച്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ബോട്ട് പ്രോഗ്രാമിനെ കുറിച്ചും അതിനോടൊപ്പം നിങ്ങളുടെ കമ്പ്യൂട്ടർ ബോട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ റിമൂവ് ചെയ്യാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നത്. ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ ഒന്ന് ആ വീഡിയോ കണ്ടു നോക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നത് ബോട്ട് എന്താണ്, ബോട്ട് എത്ര ടൈപ്പിലുള്ളതുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക. ഇതിൽ നിങ്ങൾക്ക് ബോട്ട് എന്താണെന്നും എത്ര ടൈപ്പിലുള്ള ബോട്ട് ഉണ്ടെന്നും അതിനോടൊപ്പം തന്നെ ഭാരത് സർക്കാർ ക്യുക്ക് ഹിൽ എന്ന് പറയുന്ന കമ്പനിയുമായി ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബോട്ട് റിമൂവൽ ടൂളിനെ കുറിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ഓൺലൈൻ ഷോപ്പിംഗ്, ഇന്റർനെറ്റ് ബാങ്കിംഗ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ബോട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇന്റർനെറ്റ് ബാങ്കിംഗ് ഡീറ്റെയിൽസ്, ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ്, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ നെറ്റ് ബാങ്കിംഗ് യൂസർ നെയിം, പാസ്വേഡ് തുടങ്ങിയ കാര്യങ്ങൾ മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ബോട്ട് എന്താണെന്ന് നോക്കാം. ബോട്ട് എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ്. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗിൽ നോളജ് ഉള്ള ഒരു വ്യക്തിക്ക് ബോട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ബോട്ട് പ്രോഗ്രാമറുടെ ഇന്റൻഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നല്ല ഇന്റൻഷനിലാണ് ബോട്ട് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെ ഒരു ഗുഡ് ബോട്ട് എന്ന് പറയാം. തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, അതായത് മറ്റുള്ളവരുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ, ഇന്റർനെറ്റ് ബാങ്കിംഗ് ഡീറ്റെയിൽസ് ചോർത്തിയെടുക്കാനോ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ് ചോർത്തിയെടുക്കാനോ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതിനെ ബാഡ് ബോട്ട് എന്നാണ് പറയുന്നത്. ഇതൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാം ആണ്. ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ടാസ്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിനെ റോബോട്ട് എന്നും പറയാറുണ്ട്. ഇങ്ങനെയുള്ള ബോട്ട് പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ടാസ്കുകളും കമ്പ്യൂട്ടറിൽ ചെയ്യാൻ സാധിക്കും. രണ്ട് ടൈപ്പിലുള്ള ബോട്ടുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന് ഗുഡ് ബോട്ട്, രണ്ടാമത്തേത് ബാഡ് ബോട്ട്. ഗുഡ് ബോട്ടിനെ നമുക്ക് പല രീതിയിൽ തരംതിരിക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ബാഡ് ബോട്ടിനെയും പല രീതിയിൽ തരംതിരിക്കാൻ സാധിക്കും. ഗുഡ് ബോട്ടിൽ നിങ്ങൾക്ക് ചാറ്റ് ബോട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാം, ഗൂഗിൾ ആലോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഗൂഗിൾ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾ അസിസ്റ്റന്റിലുള്ള ബോട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ബോട്ട് ആണ്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഗൂഗിൾ അസിസ്റ്റന്റിൽ ചോദിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അത് നമുക്ക് മറുപടി തരും. അങ്ങനെയാണ് ഗൂഗിൾ അസിസ്റ്റന്റിൽ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല കാര്യത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് ഇതിനെ ഗുഡ് ബോട്ട് എന്നാണ് പറയുന്നത്. രണ്ടാമത്തേത് ബാഡ് ബോട്ട്. മറ്റുള്ളവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻഫർമേഷനുകളും ബാങ്കിംഗ് ഡീറ്റെയിൽസും മോഷ്ടിക്കാനായിട്ടാണ് ഇങ്ങനെയുള്ള ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് ബാഡ് ബോട്ട് എന്നാണ് പറയുന്നത്. ബാഡ് ബോട്ടിൽ നിങ്ങൾക്ക് ഒരുപാട് ടൈപ്സ് ലഭിക്കും. ഞാനിവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ടൈപ്പിലുള്ള ബോട്ടുകളെ കുറിച്ചാണ് പറയുന്നത്, ഹാക്കേഴ്സ് ബോട്ട് അതേപോലെ സ്പാമേഴ്സ് ബോട്ട്. ഹാക്കേഴ്സ് ബോട്ട് എന്താണെന്ന് ആദ്യം പറയാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു ബോട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്, പ്രോഗ്രാം ചെയ്യുകയാണ്. അതിനുശേഷം അത് ഞാൻ മറ്റുള്ള ആരുടെയെങ്കിലും ഒരു കമ്പ്യൂട്ടറിൽ അയച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ ആ ബോട്ടിൽ ചെയ്തിരിക്കുന്നത്, പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് കുറെ ഇന്റർനെറ്റ് ബാങ്കിംഗ് വെബ്സൈറ്റുകളുടെ ഡീറ്റെയിൽസും, അതിനോടൊപ്പം തന്നെ ഞാൻ ഈ ബോട്ട് അയച്ചു കൊടുത്ത വ്യക്തി ഈ വെബ്സൈറ്റുകളിൽ ഏതെങ്കിലും വെബ്സൈറ്റിൽ സൈൻ ഇൻ ചെയ്യുകയാണെങ്കിൽ അവരുടെ യൂസർ നെയിമും പാസ്വേഡും കോപ്പി ചെയ്ത് എനിക്ക് അയച്ചു തരണം. ഇങ്ങനെയാണ് ഞാൻ ഈ ബോട്ടിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഇത് മറ്റുള്ളവരുടെ ആരെങ്കിലും കമ്പ്യൂട്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഇന്റർനെറ്റ് ബാങ്കിംഗ് വെബ്സൈറ്റുകളിൽ ഏതെങ്കിലും സൈൻ ഇൻ ചെയ്യുകയോ സൈൻ ഇൻ ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ പാസ്വേഡ്, യൂസർ നെയിം ഇവ കോപ്പി ചെയ്ത് എനിക്ക് അയച്ചു തരും. ഞാൻ എന്താണ് ബോട്ടിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് അതേപോലെ തന്നെ ആ ബോട്ട് പ്രവർത്തിക്കും. രണ്ടാമത്തെ സ്പാമേഴ്സ് ബോട്ട്. സ്പാമേഴ്സ് ബോട്ട് നിങ്ങൾക്കറിയാം, ഓട്ടോയിലേക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഓട്ടോ കമന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കറിയാം. ഒരു എക്സാമ്പിൾ പറയാം, ഞാൻ ഒരു ബോട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്, അതിൽ ഞാൻ പ്രോഗ്രാം ചെയ്യുകയാണ്, ഞാൻ ഇവിടെ എന്തെങ്കിലും ഹാക്ക് ചെയ്ത ഒരു ഫേസ്ബുക്കിന്റെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുകയാണ്, അതിനോടൊപ്പം തന്നെ അതിൽ പ്രോഗ്രാം ചെയ്യുകയാണ്, ഈ ഫേസ്ബുക്കിൽ കയറി ഓട്ടോമാറ്റിക് ആയിട്ട് ഇതിന്റെ ന്യൂസ് ഫീഡിൽ വരുന്ന പോസ്റ്റുകൾക്ക് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതിനുശേഷം ഞാൻ ഈ പ്രോഗ്രാം കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുകയാണ്. ഈ ബോട്ട് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ഫേസ്ബുക്കിൽ സൈൻ ഇൻ ചെയ്ത് ന്യൂസ് ഫീഡിൽ വരുന്ന ഓരോ പോസ്റ്റുകൾക്കും കമന്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താണോ അതിൽ പ്രോഗ്രാം ചെയ്യുന്നത് അതേപോലെ തന്നെ ഇത് വർക്ക് ചെയ്യും. ഇങ്ങനെ ബാഡ് ബോട്ടുകൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ വരുന്നത് ഒന്നുകിൽ നമ്മൾ ഏതെങ്കിലും വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നതിലൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇത് ഇടുന്നതിലൂടെയോ ആണ്. അപ്പോൾ ബോട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഒരു പ്രോഗ്രാം ചെയ്യുകയാണ്, പ്രോഗ്രാം ചെയ്തിട്ട് അത് നമ്മളുടെ കമ്പ്യൂട്ടറിൽ ഇടുകയാണ്. അതിനുശേഷം ആ പ്രോഗ്രാമിൽ എന്താണോ ചെയ്തിരിക്കുന്നത് അതേപോലെ തന്നെ ആ പ്രോഗ്രാം വർക്ക് ചെയ്യും. നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കോപ്പി ചെയ്ത് ഇത് ഉണ്ടാക്കിയ ഡെവലപ്പറിന് കൊടുക്കുകയാണ് ആ പ്രോഗ്രാമിൽ ചെയ്തിരിക്കുന്നതെങ്കിൽ ആ പ്രോഗ്രാം നമ്മൾ അറിയാതെ നമ്മളുടെ കമ്പ്യൂട്ടറിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്ത് ആ ജോലി അത് ഭംഗിയായിട്ട് ചെയ്യും. അപ്പോൾ ബോട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ബോട്ട് റിമൂവിംഗ് ടൂൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു വെബ്സൈറ്റ് ലിങ്ക് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തരുന്നതാണ്. അവിടെ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിൽ എത്തും. ഇത് ക്യുഹിൽ എന്ന് പറയുന്ന
വെബ്സൈറ്റാണ്, അതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ഫ്രീ ടൂൾ എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ലഭിക്കും, അതിൽ ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് 32 ബിറ്റ് അതേപോലെ 64 ബിറ്റ് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഇതിൽ ഏതാണെന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ടൂൾ ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഞാനിവിടെ 64 ബിറ്റിന്റെ ആണ് ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ കാണാൻ സാധിക്കും ഇപ്പോൾ ഇവിടെ ഈ ഫയൽ ഡൗൺലോഡിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 29 MB ഉള്ള ഒരു ഫയലാണ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ഞാൻ ഇതിന്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ് കൂടെ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ ഈ ഫയൽ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒന്ന് തന്നെ ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ലൈസൻസ് എഗ്രിമെന്റ് അക്സെപ്റ്റ് ചെയ്യണം. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ക്വിക്ക് സ്കാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഫുൾ സ്കാൻ ചെയ്യാം. അതിനുശേഷം ഞാൻ ഇവിടെ കസ്റ്റമൈസ്ഡ് സ്കാൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. കാരണം ഫുൾ സ്കാൻ ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുക്കും. ഞാനിവിടെ ഏതെങ്കിലും ഒരു ഫോൾഡർ സ്കാൻ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഞാനിവിടെ ഒരു ഫോൾഡർ സെലക്ട് ചെയ്തു. അതിനുശേഷം ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ക്വിക്ക് ഹീലിന്റെ ബൂട്ട് റിമൂവൽ ടൂൾ ഇവിടെ സ്കാൻ ചെയ്തു. അതിനുശേഷം നോ ബൂട്ട് ഡിറ്റക്റ്റഡ് എന്ന് ഇവിടെ എഴുതി വന്നു. ഇപ്പോൾ സ്കാനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, അതിനുശേഷം ഫുൾ സ്കാൻ ചെയ്യുക. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഏതെങ്കിലും ബൂട്ട് ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുണ്ടെങ്കിൽ ഇത് ഡിറ്റക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ ഇടയ്ക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടർ സ്കാൻ ചെയ്യുക. ഇതിലൂടെ എന്തെങ്കിലും ബൂട്ട് ഇൻഫെക്ഷൻ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നതിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും ബൂട്ട് ഇൻഫെക്ഷൻ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. ഞാൻ ഈ കമന്റ് ചെയ്യാൻ പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തത് സ്പാം വെബ്സൈറ്റുകളെ കുറിച്ചാണ്. അതിനുശേഷം ഞാൻ അതിന്റെ കമന്റുകളിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇതേപോലെയുള്ള സ്പാം പ്രോഗ്രാമുകൾ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ താഴെ എസ് എന്ന് കമന്റ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.